ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫ്രീ ഫയർ കളിക്കുന്ന പകുതി മുക്കാൽ പ്ലേയേഴ്സിനും ഫ്രീ ഫയറിൻ്റെ അകത്ത് ഇപ്പോൾ ടോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക എയർഡ്രോപ്പ് കാര്യങ്ങൾ പോലും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതെന്താണ് കാരണം, അതുപോലെ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ, നിങ്ങൾക്ക് എന്താ പറയുക ടോപ്പ് ചെയ്യാൻ പറ്റും, എയർഡ്രോപ്പ് എടുക്കാൻ പറ്റും, ഇതിൻ്റെ 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നുണ്ടാവുണ്ട്. മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കേസ്, അപ്പോൾ ഞാൻ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ സാധാ ഫ്രീ ഫയറിലാണ് ഗെയിം കളിക്കുന്നത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ എനിക്ക് എയർഡ്രോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കണേ $2 കാണിക്കുന്നത്. ഇതിപ്പോൾ 30 എയർഡ്രോപ്പ് ആണെങ്കിൽ എനിക്ക് ജസ്റ്റ് ഇതിൽ ഡോളറിലായിരിക്കും കാണിക്കുന്നത്. പക്ഷേ എനിക്ക് ടോപ്പ് ചെയ്യാൻ പറ്റില്ല, കാരണം ജസ്റ്റ് ഞാൻ ഇതിപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല, കാരണം ഇത് നല്ല വിലയുള്ള ഒരു എയർഡ്രോപ്പ് ആണ്. പക്ഷേ ഇത് 30 എയർഡ്രോപ്പ് ആണെങ്കിൽ ജസ്റ്റ് ഞാൻ ഇപ്പോൾ സെഡ് ആയിരിക്കും, കാരണം വർഷത്തിൽ അല്ലെങ്കിൽ മാസത്തിലാണ് 30 എയർഡ്രോപ്പ് കാര്യങ്ങൾ വരുന്നത്. അതുപോലും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറേ പ്ലേയേഴ്സ് ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നവർ കാണും. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് ഡ്രോപ്പിൻ്റെ കാര്യം. അതുപോലെ നമ്മളിപ്പോൾ ടോപ്പ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ 80 ടോപ്പ് പോകും, അല്ലെങ്കിൽ എന്താ പറയുക 5600 അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ എന്താ പറയുക മെമ്പർഷിപ്പ് എടുക്കാൻ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് നമുക്കവിടെ എന്താ പറയുക ടോപ്പിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അനേബിൾ ടു പർച്ചേസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ പകുതി മുക്കാൽ പ്ലേയേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സിമ്പിളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവാ, ഫ്രീ ഫയർ മാക്സ് എന്ന് സെർച്ച് ചെയ്യുക, അത് പോയിട്ട് ഫ്രീ ഫയർ മാക്സ് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ ഇപ്പോൾ ഡയറക്റ്റ് ഓപ്പൺ ആക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനുമുമ്പ് ജസ്റ്റ് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുക, കുറേ ലോ എൻഡ് പ്ലേയേഴ്സ് കാണും, എന്താ പറയുക ലോ എൻഡ് ഡിവൈസ് യൂസ് ചെയ്യുന്ന പ്ലേയേഴ്സ് കാണും, അവർക്കൊക്കെ ഫ്രീ ഫയർ മാക്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു ട്രിക്ക് നമ്മൾ ജസ്റ്റ് ട്രിക്ക് അല്ല ജസ്റ്റ് ഒരു സൊല്യൂഷൻ ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമുക്ക് വീഡിയോ കുറച്ചൊന്ന് സ്കിപ്പ് ചെയ്യാം. എന്തായാലും എൻ്റെ ഡിവൈസ് കാരണം ഈ ഒരു ഗെയിം എന്താ പറയുക നമ്മുടെ മാക്സ് ലോഡ് ആവാൻ കുറച്ച് ടൈം എടുക്കും. ഓക്കേസ്, അങ്ങനെ എന്താ പറയുക 1.5 മണിക്കൂർ, ഓക്കെ ഓവറാക്കുന്നില്ല, ജസ്റ്റ് 2 മിനിറ്റിന് ശേഷം നമ്മുടെ ഗെയിം ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രീ ഫയർ മാക്സ് ആണ്, ജസ്റ്റ് ലുക്ക് കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ ഇനിയാണ് ഗൈസ് ഇവിടുത്തെ ട്വിസ്റ്റ് ഇരിക്കുന്നത്. ഇനി ജസ്റ്റ് ഞാൻ എയർ ഡ്രോപ്പ് എടുക്കാൻ നോക്കുവാണെങ്കിൽ എൻ്റെ മോൻ 290 രൂപയ്ക്കുള്ള എയർഡ്രോപ്പ് ആണ് എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ എന്താ പറയുക സാധാ ഫ്രീ ഫയറിലാണെങ്കിൽ എന്താ പറയുക ഡോളറാണ് കാണിച്ചത്, അതും എനിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ റുപ്പീസിലും കാണിക്കുന്നുണ്ട്. പർച്ചേസ് ചെയ്യാൻ നോക്കണമെങ്കിൽ എൻ്റെ മുന്നേ ഗൈസ് പ്ലേ സ്റ്റോറ് ഓക്കെ പ്ലേ സ്റ്റോറ് പേ ബാലൻസ് ഇല്ല, ഓക്കെ എന്നാലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, എനിക്കിപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ മാക്സിൻ്റെ അകത്ത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് ഈ ഒരു എക്സ്പെൻഷൻ പാക്ക് ഡൗൺലോഡ് ചെയ്യണം, ക്ലോസ് ചെയ്യാം. ഓക്കെ, അത് പോയിട്ട് ടോപ്പിൻ്റെ ഇവിടെ നോക്കാം. 80 ടോപ്പ് ഞാൻ ഇവിടെ ചെയ്യാനായിട്ട് നോക്കുവാണെങ്കിൽ ഓക്കെ എന്താ പറയുക എനിക്കിവിടെ ടോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് പോയിട്ട് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ക്യാൻസൽ ചെയ്തു, അടുത്ത് പോയിട്ട് സബ്സ്ക്രിപ്ഷനും പറ്റുന്നുണ്ട്, അത് പോയിട്ട് മെമ്പർഷിപ്പും. അപ്പോൾ എനിക്ക് മെമ്പർഷിപ്പ് എല്ലാം ഇവിടെ വർക്കാവുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ടോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് ഫ്രീ ഫയർ സാധാ ഫ്രീ ഫയറിലായിരിക്കും. അപ്പോൾ ടോപ്പ് ചെയ്യാൻ പറ്റാത്തവരല്ലെങ്കിൽ 30 എയർഡ്രോപ്പൊക്കെ വന്ന് കിടക്കുന്നവർ ജസ്റ്റ് ഫ്രീ ഫയർ മാക്സ് ഡൗൺലോഡ് ചെയ്യുക, അതിൻ്റെ അത് ജസ്റ്റ് നോക്കുക, ഉറപ്പായിട്ടും ടോപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഫ്രീ ഫയർ മാക്സിൽ. അപ്പോൾ ലോ എൻഡ് ഡിവൈസിലുള്ള പ്ലേയേഴ്സിനാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരുടെയെങ്കിലും കയ്യിലൊക്കെ നല്ല ഡിവൈസ് കാണും, അപ്പോൾ അവർ മാക്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്ലേസിന് മാത്രം അക്കൗണ്ട് ഐഡി പാസ്വേഡ് കൊടുക്കുക, ജസ്റ്റ് ക്യാഷ് കൊടുക്കുക, അവർ ജസ്റ്റ് ടോപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, ടോപ്പ് ചെയ്യാൻ പറ്റാത്തവർ ഫ്രീ ഫയർ മാക്സ് എടുക്കുക, ടോപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ എന്താ പറയുക ഈ ഒരു ഫ്രീ ഫയർ ബാൻ കാര്യങ്ങളൊക്കെ കുറേ ഫേക്ക് ന്യൂസ് ഇപ്പോൾ എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ റിയാലിറ്റി ആയിട്ട് എക്സ്പോസ് ചെയ്യുന്ന വീഡിയോ വേണേൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രീ ഫയർ ഓപ്പൺ ആവാത്തവർക്ക് ജസ്റ്റ് ഒരു സൊല്യൂഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര തന്നെയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് യു ഗൈസ് എൻജോയ് ഇറ്റ്. പീസ് ഔട്ട്. ഖത്തം. ബൈ ബൈ. ടാറ്റാ. ഹിയർ വി ഗോ.